നമസ്കാരം. പ്രവാസി ക്ഷേമത്തിന് ഊന്നൽ നൽകി ബജറ്റ് പ്രഖ്യാപനം. ഏകോപിത പ്രവാസി തൊഴിൽ പദ്ധതിക്ക് 100 കോടി രൂപ വിലയിരുത്തിയപ്പോൾ പ്രവാസി പെൻഷനിലും വർധനവുണ്ടായി. പുതിയകാല തൊഴിലിലേക്കുള്ള കേരള പരിവർത്തനത്തിൽ പ്രവാസികൾക്ക് നിർണായകമായ പങ്ക് വഹിക്കാനുണ്ടെന്ന ആമുഖത്തോടെയാണ് ഐസക് തുടങ്ങിവെച്ചത്. തൊഴിൽ നഷ്ടപ്പെട്ട മടങ്ങി വരുന്ന പ്രവാസികളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ഐസക് ഇതിനായി കർമ്മപദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജൂലൈ മാസത്തിൽ എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാൽ നഗരസഭകളും പ്രവാസി ഓൺലൈൻ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നതാണ്. വിദേശത്ത് നിന്ന് മടങ്ങി വരുന്നവരുടെയും മടങ്ങി വരാൻ ഉദ്ദേശിക്കുന്നവരുടെ ലിസ്റ്റും ആവശ്യങ്ങളും പ്രാദേശിക അടിസ്ഥാനത്തിൽ ക്രോഡീകരിക്കുകയും അവ ജില്ലാ അടിസ്ഥാനത്തിൽ കർമ്മ പരിപാടിയാക്കി മാറ്റുകയും ചെയ്യും. അഭ്യസ്തവിദരുടെ ഡിജിറ്റൽ തൊഴിൽ പദ്ധതി, വായ്പാടിസ്ഥാനത്തിലുള്ള സംരംഭക വികസന പദ്ധതി, വിപണന ശൃംഖല, സേവന പ്രദാന സംഘങ്ങൾ എന്നീ സ്കീമുകളിൽ മടങ്ങിവരുന്ന പ്രവാസികൾക്ക് മുൻഗണന നൽകും. മടങ്ങിവരുന്ന പ്രവാസികൾക്ക് നൈപുണ്യ പരിശീലനം നൽകി വീണ്ടും വിദേശത്തേക്ക് പോകാൻ അവസരമൊരുക്കുന്ന പദ്ധതിക്കും ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നുണ്ട്. മടങ്ങിവരുന്നവർക്ക് നൈപുണ്യ പരിശീലനം നൽകി വീണ്ടും വിദേശത്ത് പോകാനുള്ള സഹായവും ലഭ്യമാക്കും. സർ, ഈ ഏകോപിത പ്രവാസി തൊഴിൽ പദ്ധതിക്ക് വേണ്ടി 100 കോടി രൂപ വകയിരുത്തുന്നു. പ്രവാസി ക്ഷേമ പദ്ധതിക്കായി 9 കോടി അനുവദിച്ചപ്പോൾ വിദേശത്തുള്ളവരുടെ പെൻഷൻ 3500 രൂപയും നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പെൻഷൻ 3000 രൂപയായും വർദ്ധിപ്പിച്ചു. കിഫ്ബിയിലെ പ്രവാസി ക്ഷേമത്തിന് കരുതൽ ഉറപ്പാക്കാനും ബഡ്ജറ്റ് ശ്രമിക്കുന്നുണ്ട്. പ്രവാസി പുനരധിവാസ പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കിയ ശേഷം 2021 ലോക കേരള സഭ വിളിച്ചു ചേർക്കുമെന്നും ബഡ്ജറ്റ് പറയുന്നു. പ്രവാസികളെ കരുതുന്നതിനൊപ്പം തൊഴിൽ നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് പുതിയ തൊഴിൽ മാർഗം കണ്ടെത്താനുള്ള പദ്ധതിയും ബഡ്ജറ്റ് മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രവാസികൾക്ക് ആശ്വാസമാകുന്നതാണ് ഐസക്കിന്റെ ബഡ്ജറ്റ് എന്ന ഒറ്റവാക്കിൽ പറയാം. റിപ്പോർട്ടർ തിരുവനന്തപുരം. അഡ്വക്കറ്റ് വൈ എ റഹീം കോൺഗ്രസ് സഹയാത്രികൻ, വാഹിദ് നാട്ടിക സി പി എം സഹയാത്രികൻ, അഡ്വക്കറ്റ് അരുൺകുമാർ ബി ജെ പി സഹയാത്രികൻ, ഭാസ്കർ രാജ് ബിസിനസ് എഡിറ്റർ, അഡ്വക്കറ്റ് ആയിഷ സക്കീർ ഹ്യൂമൻ റിസോഴ്സ് അബുദാബി, ഒപ്പം തന്നെ സി വി റപ്പായ് നോർക്ക റൂട്ട്സ് ഡയറക്ടർ ഖത്തറിൽ നിന്നും, എൻ ഒ ഉമ്മൻ കോൺഗ്രസ് വക്താവ്, കോൺഗ്രസ് സഹയാത്രികൻ. ആദ്യം ഷി വൈ എ റഹീം, എങ്ങനെ കാണുന്നു നമ്മുടെ സംസ്ഥാന ബജറ്റിനെ പ്രവാസികൾ അല്ലെങ്കിൽ ഇൻകാസ്? ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന 4 മാസം കഴിയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റാണ് നമ്മുടെ തോമസ് ഐസക് സാറ് അവതരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു ധനതത്വ കുറ്റം പറയാനൊന്നുമില്ല. ഗ്രിമ്മിക്ക് വിദഗ്ധനും കൂടിയാണെന്ന് ഈ ബഡ്ജറ്റ് തെളിയിച്ചു. എനിക്ക് പറയാനുള്ളത്, നാട്ടിലിപ്പോ 5000 കോടി ഒരു ജില്ല, 10000 കോടി ഒരു ജില്ല, അവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടത്തും എന്ന് പറയുന്നുണ്ട്. അത് നടത്തുക നടത്താതിരിക്കുക എന്തോ ആയിക്കോട്ടെ, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളിൽ നിന്ന് 1 രൂപ പോലും നമുക്ക് സബ്സിഡി കിട്ടാത്ത, അതിന് അർഹരായവർക്ക് പോലും കിട്ടാത്ത ഒരു വിഭാഗമാണ് നമ്മൾ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലാത്തൂർ മുതൽ കൈയഴിഞ്ഞ് എല്ലാ വൈദ്യുതികളിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ സഹായിച്ചിട്ടുള്ള ഒരു വിഭാഗം കൂടിയാണ്. ഈ ഒരു അവസരത്തിൽ മാത്രമാണ് പ്രവാസികൾ, പ്രത്യേകിച്ച് ഗൾഫിലുള്ളവർ കൈനീട്ടേണ്ട ഒരു അവസ്ഥ വന്നത്. ആ അവസ്ഥയിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരുപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. നാട്ടുകാർ അവർ കിറ്റ് കൊടുത്തു, അതുപോലെ പെൻഷൻ കൊടുത്തു. പക്ഷെ ഇവിടെ നിന്ന് പോകുന്നവർക്കും 5000 കൊടുക്കും എന്ന് പറഞ്ഞതുപോലും, ഇപ്പൊ വാഹിദ് സാക്ഷിയാണ്, കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു മീറ്റിംഗ് അസോസിയേഷൻ കമ്മ്യൂണിറ്റി ഹാളിൽ കൂടിയിരുന്നു. അതിൽ തന്നെ പലരും ഇത് കിട്ടിയില്ല എന്ന പരാതി പറഞ്ഞു. അത് പരിഗണിക്കാം എന്ന് നോർക്കയുടെ പ്രതിനിധി അല്ലെങ്കിൽ ക്ഷേമനിധിയുടെ ബോർഡിന്റെ പുതിയ മെമ്പർ അവിടെ പറഞ്ഞു. ദയവായിട്ട് അങ്ങനെയുള്ള പാവങ്ങളായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ ശരി, അതാണ് പ്രാഥമികമായി അഡ്വക്കേറ്റ് വൈ എ റഹീം താങ്കൾക്ക് പറയാനുള്ളത്. ശ്രീ സി വി റപ്പായി, തിരിച്ചു വരുന്ന പ്രവാസികളുടെ പെൻഷൻ 3000 രൂപയാക്കി ഉയർത്തും എന്നും ഒക്കെ പറയുമ്പോൾ അത് മെച്ചപ്പെട്ട ഒരു പ്രകടനമായി കാണേണ്ടതുണ്ടോ? തീർച്ചയായും, തീർച്ചയായും. 3000 രൂപ മടങ്ങിയെത്തിയ പ്രവാസികൾക്ക് 2000 പകരം 3000 രൂപയായി വർദ്ധിപ്പിക്കുകയും 3500 രൂപ പ്രവാസികളായവർക്ക് കിട്ടുകയും ചെയ്യുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ് പ്രവാസിയെ സംബന്ധിച്ച്. അതുമാത്രമല്ല, പ്രവാസികൾക്ക് ശ്രീ റഹീം സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഉള്ള ഒരു നടപടികളെല്ലാം സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് നോർക്ക റൂട്ട്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 4.5 വർഷം നടത്തിക്കൊണ്ടിരുന്നത്. അത് ഒരാൾക്കും അല്ല എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അതിനുവേണ്ട അത് വളരെ നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ബജറ്റില് ഞാൻ ആമുഖമായി പറയട്ടെ, സാമ്പത്തിക നേട്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് എങ്ങനെ ആ നൈപുണ്യം, നമ്മളുടെ പ്രവാസികളുടെ നൈപുണ്യം
നമ്മുടെ നാടിന്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടും അതിന്റെ ഉൽപാദനക്ഷമതയ്ക്ക് വേണ്ടിയിട്ടും ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെ കൂടി അദ്ദേഹം കണക്കിലെടുത്തിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്. കാരണം ഇപ്പോൾ കോവിഡ് മറ്റും സംബന്ധിച്ച് നാട്ടിലെത്തിയവർക്ക് അവർക്ക് നാട്ടിൽ അവരുടെ സംരംഭങ്ങൾ തുടങ്ങാനും അതോടൊപ്പം തന്നെ അവരുടെ നൈപുണ്യം അവിടെ ഉപയോഗപ്പെടുത്തി പുതിയ ഗവൺമെന്റിന്റെ തരത്തിലോ മറ്റു മേഖലകളിലോ അവരെ ഉൾപ്പെടുത്താനും എല്ലാം കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ ഈ ഗവൺമെന്റിന് കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശരി, ദയവായി തുടരുക. കാശി ഭാസ്കർ രാജ 100 കോടി രൂപ ബജറ്റിൽ പ്രവാസി തൊഴിൽ പുനരധിവാസ പദ്ധതിക്ക് വകയിരുത്തുമെന്ന് ഐസക് വാഗ്ദാനം നൽകുന്നുണ്ട്. അങ്ങനെ ഒരു പുനരധിവാസ പദ്ധതിയൊക്കെ വളരെ ഗൗരവപൂർവം അല്ലെങ്കിൽ ആത്മാർത്ഥമായി ഗവൺമെന്റുകൾ ചെയ്യുന്നുണ്ടോ? ഇല്ലെന്ന പരാതി വ്യാപകമായത് കൊണ്ടാണ് ചോദ്യം. ഇല്ല, തീർച്ചയായും. അതിന് പറയുകയാണെങ്കിൽ പുനരധിവാസ പദ്ധതി അനുസരിച്ച് എന്റെ ചോദ്യം സർ ഞാൻ മടങ്ങിയെത്താം. ഷിറപ്പായി ഞാൻ താങ്കളിലേക്ക് മടങ്ങിയെത്താം. എന്റെ ചോദ്യം ഷി ഭാസ്കർ രാജനോടാണ്. ആ തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ ഒരു ചരിത്രപരമായ ഒരു പശ്ചാത്തലം കൂടെ നോക്കണം. അതായത് പ്രവാസം തുടങ്ങിയത് 70s പ്രവാസം തുടങ്ങിയതിന് ശേഷം പല കാലങ്ങളിലായിട്ട്, അതായത് കുവൈറ്റ് വാറിന് ശേഷമാണെങ്കിലും വൻതോതിൽ പിന്നെ സൗദി അറേബ്യയിലെ നിദാഖത്ത് നിയമത്തിന് ശേഷവും മറ്റും പ്രവാസികൾ വൻതോതിൽ കേരളത്തിലേക്ക് തിരിച്ചെത്തുന്നുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ നമ്മൾ എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നത് ഒരു പുനരധിവാസ പദ്ധതിയെ പറ്റിയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പുനരധിവാസ പദ്ധതിയുടെ റിയൽ സെൻസ് ഇതുവരെ അങ്ങനെയുള്ള ഒരു പദ്ധതി തുടങ്ങിയതായിട്ട് നമുക്ക് അറിയുന്നില്ല. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് അല്ലാതെ, അല്ലെന്നുണ്ടെങ്കിൽ ചില സംരംഭങ്ങൾ സംരംഭകർ സ്വന്തമായി ചില സംരംഭങ്ങൾ തുടങ്ങിയതല്ലാതെ ഒരു പുനരധിവാസ പദ്ധതി ഇതുവരെ യഥാർത്ഥത്തിൽ വർത്ത് ദ നെയിം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. ഇപ്പോൾ നമുക്ക് പ്രവാസികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആശ്വസിക്കാവുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പുനരധിവാസ പദ്ധതികളും മറ്റും വരുന്നത്. അതിന് കാരണം ഈ കോവിഡിനോടനുബന്ധിച്ചിട്ട് വളരെയധികം ആയിരക്കണക്കിന് മലയാളികൾക്ക് ജോലി നഷ്ടപ്പെട്ടവർ തിരിച്ചെത്തിയിരുന്നു. ഏതാണ്ട് 300,000 മലയാളികളാണ് ഇപ്പോൾ നമുക്ക് ജോലി നഷ്ടപ്പെട്ടിട്ട് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അവരെ പുനരധിവസിപ്പിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ, എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള പുനരധിവാസത്തിന് പറ്റിയതായിട്ടുള്ള ഒരു പ്രോജക്റ്റ് പോലും ഒരൊറ്റ ആളിനെ പോലും പുനരധിവസിപ്പിച്ചായിട്ട് നമുക്ക് അറിയത്തില്ല. ഇൻഡിവിജ്വൽ ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ടോ ഒന്നിലൊരു ഓട്ടോറിക്ഷ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ അവർ തന്നെത്താൻ ചെയ്യുന്ന അല്ലാതെ ഗവൺമെന്റിന്റെ തലത്തിലുള്ളതായ പുനരധിവാസം എന്ന റിയൽ സെൻസിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് താങ്കളുടെ അഭിപ്രായം. ദയവായി തുടരുക അഡ്വക്കേറ്റ് അരുൺകുമാർ. പക്ഷേ ഐസക് പറയുന്നത് 180 കോടി രൂപ പ്രവാസി ക്ഷേമത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ വിനിയോഗിച്ചു എന്നാണ്. കഴിഞ്ഞ സർക്കാർ UDF സർക്കാർ 68 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത് എന്നും ബജറ്റ് പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ സർക്കാർ മെച്ചപ്പെട്ട ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്ന് മാത്രമാണ് അവകാശവാദം. ഇതൊരു കണക്കിലെ കളി മാത്രമാണ് ശ്രീനികേഷ്. ഇത് ഈ പറയുന്നതൊന്നും ഇപ്പോൾ ഈ ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ 100 കോടി പ്രവാസി ഏകോപന ഒരു തൊഴിൽ സംരംഭങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചു എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. കാരണം ഈ ബജറ്റിൽ തന്നെ ഒരു വാചകമുണ്ട്. 86-ാം പേജിലാണ് ആ വാചകം. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, നമുക്ക് ഇനി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ശ്രമിക്കണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 56 കേരളം സംസ്ഥാനം രൂപീകരിച്ച ശേഷം 2021 ജനുവരിയിലെ ബജറ്റിൽ പറയുന്നു നമുക്കിനി സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് നമ്മുടെ ലക്ഷ്യമെന്ന്. എന്ന് പറഞ്ഞാൽ ഇതുവരെ പറഞ്ഞൊന്നും ഞങ്ങൾ നടപ്പാക്കിയിട്ടില്ല എന്നുള്ള കുറ്റസമ്മതമല്ലേ? അങ്ങനെ വരുമ്പോൾ ഈ വെറുതെ കണക്കിലെ കളികൾ കാണിച്ചിട്ട് പ്രവാസിക്ക് 100 കോടി രൂപ മാറ്റിവെച്ചു എന്ന് പറയും. നോക്കൂ, ഞാനിത് കുറച്ച് നമ്മുടെ മറ്റൊരു ചർച്ചയിലും പറഞ്ഞതാണ്. ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് പ്രകടന പത്രികയിൽ വളരെ വലിയ വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അതിനുശേഷം പിണറായി വിജയൻ ദുബായിൽ നേരിട്ട് വന്ന് വാഗ്ദാനങ്ങളുടെ പെരുമഴ നിരത്തിയിരുന്നു. ഒന്നുപോലും നടപ്പാക്കാനായില്ല. വീണ്ടും പറയുകയാണ്, 100 കോടി രൂപയുടെ പദ്ധതി എന്ന് ഈ പദ്ധതി ശ്രീ ഭാസ്കർ രാജു പറഞ്ഞതുപോലെ ഒരു പദ്ധതി പോലും കേരളത്തിൽ ഇന്നുവരെ നടപ്പാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, നമ്മുടെ മുന്നിലുള്ള രണ്ട് അനുഭവങ്ങൾ ആന്തൂരിലെ സാജന്റെയും കാങ്കുളത്തെ സുഗണന്റെയുമാണ്. രണ്ടുപേരും ഓരോപ്പഴം കയറിൽ തൂങ്ങി മരിക്കേണ്ടി വന്ന അവസ്ഥ ഈ സർക്കാർ ഉണ്ടാക്കി വെച്ചതിന് ശേഷം 100 കോടി രൂപയുടെ ഗിമ്മിക്കുമായി വരുന്നത് പ്രവാസികളെ കബളിപ്പിക്കാനാണ്. പക്ഷേ നോക്കൂ, പ്രവാസികൾ കബളിക്കപ്പെടില്ല, അടുത്ത ഇലക്ഷനിൽ അതിന് മറുപടി ഉണ്ടാകും. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മറ്റു സർക്കാരുകളെ ഒന്നും താരതമ്യം ചെയ്യാൻ ഒരു അവകാശവും ഇല്ല. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം വന്നു ചേരുന്നത്. എന്തുകൊണ്ടാണ്? കോവിഡിന് ശേഷം ഏതാണ്ട് 300,000+ പേർ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മാത്രമായി നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതാദ്യമായിട്ടാണ്. നേരത്തെ ശ്രീ ബൈറഹിം ചൂണ്ടിക്കാണിച്ചതുപോലെ ഗൾഫിനോടാണ് നമ്മൾ സാധാരണഗതിയിൽ കൈനീട്ടാറുള്ളതെങ്കിൽ ഇത്തവണ തിരിച്ച് ഗൾഫ് കേരളത്തോട് കൈനീട്ടുന്ന ഏക സന്ദർഭമാണ്. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ചുമതല ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ചെറിയ ചില കണക്കിലെ കളികൾ, ചില ഏതാനും ചില കോടികൾ ചെലവഴിച്ചു എന്ന് കാണിച്ചാലൊന്നും പ്രവാസി ക്ഷേമമാകില്ല. നോക്കൂ,
ചരിത്രത്തിലെ ഏറ്റവും ദീർഘമേറിയ പ്രസംഗം നടത്തിയ ബജറ്റ് പ്രസംഗം നടത്തിയ ഡോക്ടർ തോമസ് ഐസക്, ചരിത്രത്തിലെ ഏറ്റവും വികസനോന്മുഖമായ പ്രവാസികളെ ഏറ്റവും കൂടുതൽ പരിഗണിച്ച ഒരു ബജറ്റ് കൂടിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ബജറ്റ് പ്രസംഗങ്ങളിൽ പ്രവാസി മേഖലയ്ക്ക് ഇത്രയേറെ പരിഗണന, അത് കേവലമായ പരിഗണനയല്ല, കൃത്യമായ ഹോംവർക്ക് നടത്തിക്കൊണ്ടുള്ള പരിഗണന നൽകിയിട്ടുള്ള ഒരു ബജറ്റ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എന്നിട്ടും തികച്ചും രാഷ്ട്രീയമായ രീതിയിൽ എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ വരെ, ഓക്കെ നാട്ടിലുള്ള രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പ് വരുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെട്ട UDFഉം BJPയും പറയുന്നത് ഓക്കെ അവർക്ക് വേറൊരു വഴിയില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് കാണാം. എന്നാൽ പ്രവാസി മേഖലയിലുള്ളവർ അങ്ങനെ ആവാൻ പാടുണ്ടോ? നമ്മളെ മുമ്പിൽ സത്യമായിട്ട് നിൽക്കുന്നില്ലേ? എന്തായിരുന്നു കേരളത്തിലെ പ്രവാസി ക്ഷേമനിധിയുടെ അവസ്ഥ? 500 രൂപയായിരുന്നു ബഹുമാനപ്പെട്ട VS സർക്കാർ ആദ്യമായിട്ട് ഇത് രൂപീകരിച്ചപ്പോൾ ഉണ്ടാക്കിയത്. 500ഉം 1000ഉം ആയിരുന്നു. ആ പ്രവാസി ക്ഷേമനിധിയിൽ ഏകദേശം 80,000ത്തോളം പേർ ചേർന്നിരിക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടി മന്ത്രിസഭ വരുന്നത്. അതിനുശേഷം ആകെ ഈ സർക്കാർ വരുമ്പോൾ കേവലം 100,000 പേരാണ് പ്രവാസി ക്ഷേമനിധിയിൽ അംഗമായത്. അതിനർത്ഥം അത്തരം ഒരു പദ്ധതിയെ താല്പര്യത്തോടു കൂടി കണ്ടില്ല, 1 രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചില്ല, ഒരു തരത്തിലും അതിനെ താല്പര്യമുള്ളതാക്കിയില്ല. എന്നാൽ ഈ സർക്കാർ വന്ന പാടെ തന്നെ ആദ്യം ചെയ്തത് നിലവിലുണ്ടായിരുന്ന പെൻഷൻ 500 എന്നുള്ളത് 2000 ആക്കി മാറ്റി എന്നുള്ളതാണ്. ആ 2000 ആണ് ഇപ്പോൾ ഈ ബജറ്റിൽ 3500 രൂപയിലേക്ക് എത്തുന്നത്. അഥവാ 500 എന്നുള്ളതിൽ നിന്റെ 6 മടങ്ങ് വ്യത്യാസമാണ് ഈ വരുന്ന ഈ പ്രവാസി ക്ഷേമനിധി പെൻഷനിൽ വ്യത്യാസം വരുത്തിയിരിക്കുന്നത്. ഇതൊരു വലിയ മാറ്റമാണ്. ഇത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ചരിത്രപരമായി പ്രവാസികളുടെ പുനരധിവാസത്തിന്റെ ഏറ്റവും വലിയ ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഘട്ടത്തിൽ ഇത്രയും കൃത്യമായ ഒരു ഹോംവർക്കോട് കൂടിയുള്ള ഒരു പദ്ധതിയാണ് തയ്യാറാക്കിക്കൊണ്ടാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പുനരധിവാസത്തെ സംബന്ധിച്ച് 100 കോടി അതിനുവേണ്ടി വകയിരുത്തിയിരിക്കുന്നത്. അഥവാ നമ്മൾ ഇതിനെ 2 പദ്ധതികളുമായി സംയോജിപ്പിച്ച് കാണേണ്ടതുണ്ട്. ധനകാര്യമന്ത്രി പറഞ്ഞത് ഈ നിയർ ടു ഹോം എന്നുള്ള ജോബ് സിസ്റ്റം വരുത്തുമ്പോൾ ഈ പ്രവാസി മേഖലയിലുള്ളവരെ കൂടി സാധ്യത, അത്തരം ഒരു സാധ്യതയെ കൂടി, കാരണം നമുക്കറിയാം ഇപ്പോൾ ഈ അക്ഷയ കേന്ദ്രങ്ങളൊക്കെ പോലെ തന്നെ പ്രവാസി ഈ കേന്ദ്രങ്ങളും ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം വ്യാപിപ്പിക്കാൻ കഴിയും. ഇത്തരം ചർച്ചകൾ നടത്തുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്തുകളുടെയും നഗരസഭകളുടെയും അടിസ്ഥാനത്തിൽ അതാത് പ്രാദേശികമായിട്ടുള്ള, അതായത് അധികാര വികേന്ദ്രീകരണത്തിന്റെ കൃത്യമായ രൂപം കേവലമായ മറ്റു വികേന്ദ്രീകരണത്തോടൊപ്പം പ്രവാസി വികേന്ദ്രീകരണം കൂടി നടത്തപ്പെടുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ പ്രാദേശികമായിട്ട് നഗരസഭകളുടെ പഞ്ചായത്തുകളുടെ ഓൺലൈൻ മീറ്റിങ്ങുകൾ ചേരുകയാണ്. ആ പ്രദേശത്ത് എന്താണ് ആവശ്യം, ഏത് തരത്തിൽ ആ പ്രദേശത്തുള്ള പ്രവാസികൾക്ക് ഏതെല്ലാം മേഖലകളിൽ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയും, അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയും, അത്തരം പദ്ധതികൾ തയ്യാറാക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചരിത്രത്തിലെ ഏറ്റവും പ്രവാസി സമൂഹത്തെ അംഗീകരിച്ച ഒരു ബജറ്റാണിത്. ഈ ബജറ്റിനോട് എന്റെ പ്രവാസി സുഹൃത്തുക്കളോടായിട്ടുള്ള രാഷ്ട്രീയമായുള്ള എല്ലാ എതിർപ്പുകൾക്കപ്പുറം പ്രവാസി സുഹൃത്തുക്കളോടുള്ള എനിക്കുള്ള അഭ്യർത്ഥന, ഈ പദ്ധതികളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ പദ്ധതികൾ മുന്നോട്ട് വ്യക്തമാണ് താങ്കളുടെ നിലപാട്. അഡ്വക്കേറ്റ് ആയിഷ സക്കീർ, ഇപ്പോ ശ്രീ വാഹിദ് നാട്ടിക ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ കെ ഡിസ്കിലൂടെ നമ്മൾ ഈ ഒരു പ്രത്യേക ഇക്കോസിസ്റ്റം രൂപീകരിക്കുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള എന്നാൽ ജോലി പല ഘട്ടങ്ങളിലായി ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുള്ളവരെ കൂടി അല്ലെങ്കിൽ അവരൊക്കെ മുൻഗണന ലഭിക്കുന്ന വിധത്തിലുള്ള ഒരു സംവിധാനം ഇപ്പോൾ ഏർപ്പെടുത്താൻ ശ്രമിക്കുന്നു. അപ്പോൾ പ്രവാസികൾക്ക് 3000ഓ 4000ഓ പെൻഷൻ നൽകുന്നതിനപ്പുറത്തേക്ക് ഈ ബജറ്റിൽ കേരളം ആസൂത്രണം ചെയ്യുന്ന ഒരുപക്ഷെ കൂടുതൽ ദീർഘവേക്ഷണത്തോടെ എന്ന് ഐസക് അവകാശപ്പെടുന്ന പദ്ധതികൾ എത്ര കണ്ട് ഗൾഫിലുള്ള മലയാളികൾക്ക് ഉപയോഗിക്കാനാകും? നികേഷ്, ഇപ്പം എനിക്ക് മുമ്പ് സംസാരിച്ച അദ്ദേഹം പറഞ്ഞത് തന്റെ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് നമ്മൾ എത്രത്തോളം യാഥാർത്ഥ്യബോധത്തോടു കൂടിയാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളമുള്ള ഗവൺമെന്റ് തല പദ്ധതികൾ ഇത്രയും നാള് നടപ്പിൽ വരുത്തിയിരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനകത്ത് നമുക്ക് എല്ലാവർക്കും തന്നെ പ്രവാസികളെ പ്രതിനിധീകരിക്കുന്നവർ എന്ന നിലയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ശ്രീ അഡ്വക്കേറ്റ് വൈ റഹീം പറഞ്ഞതുപോലെ എല്ലാം കുറ്റമറ്റ രീതിയിൽ ഇന്നോളം നടന്നു എന്നുള്ളൊരു അഭിപ്രായം ഞാൻ ഉൾപ്പെടെയുള്ള ഈ ചാനലിൽ ഈ പാനലിലുള്ള ആരെങ്കിലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അങ്ങനെ വരുമ്പോൾ തന്നെ ഏകദേശം 500-1000 എന്ന നിലയിൽ കിടന്ന പ്രവാസി ക്ഷേമ നിധി പോലും ഇന്ന് 3500 എന്ന നിലയിലേക്ക് വർദ്ധിപ്പിക്കുകയും അത് ഘട്ടംഘട്ടമായി ഗവൺമെന്റ് വളരെ ശ്രദ്ധാപൂർവമുള്ള പരിഗണന ആ വിഷയത്തിൽ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കേവലം ഒരു കാര്യമാണ്, ഒരു കാര്യം മാത്രം. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ വളരെ വ്യക്തമായ
പഠനങ്ങൾക്ക് ശേഷം ഐസക്ക് ഈ ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്നത്തെ ബജറ്റിൽ വളരെ കൃത്യമായ അവലോകനങ്ങൾക്ക് ശേഷമാണ് ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലൊന്നാണ് തൊഴിൽ നൈപുണ്യ ബാങ്ക് എന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വലിയ മുന്നേറ്റത്തിലുള്ള ഒരു ചുവടുവെപ്പിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളമാണ് ജൂൺ ജൂലൈ മാസങ്ങളിൽ ഓൺലൈനിൽ നടക്കാൻ പോകുന്ന പ്രവാസി സംഗമങ്ങൾ, അത് പ്രവാസ ലോകത്ത് നിന്നും എത്രത്തോളം ആളുകൾ മടങ്ങി വരുന്നു എന്നുള്ളതും അവർക്ക് ആവശ്യമുള്ളത് എന്താണ് എന്നും പഠിക്കുന്നതിന്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് ഏതേത് തൊഴിൽ മേഖലകളിൽ വ്യാപരിച്ചിരുന്നവരാണ് അവരുടെ നൈപുണ്യം എത്രത്തോളം നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതോടൊപ്പം തന്നെ അവരുടെ വ്യക്തിപരവും കുടുംബപരവുമായ സാമൂഹിക സാമ്പത്തികമായ ഉന്നമനത്തിന് വേണ്ടി കൂടി ഉപയോഗിക്കാം എന്നുള്ളതിന്റെ വളരെ വ്യക്തമായ ഒരു ദിശാസൂചികയാണ് ഈ 100 കോടി രൂപയുടെ പദ്ധതി. അതോടൊപ്പം തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് 30 കോടിയുടെ ഒരു സമാശ്വാസ പദ്ധതി, അതുപോലെ 9 കോടി രൂപ ഈ ക്ഷേമനിധിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സമഗ്രമായ രീതിയിൽ തന്നെ ഈ പദ്ധതികൾ വളരെ പ്രാക്ടിക്കൽ ആയിട്ട് ഫുൾ പ്രൂഫ് ആയിട്ട് നടപ്പിലാക്കണം എന്നുള്ളത് നമ്മൾ ഇനി ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അത് ഉദ്യോഗസ്ഥ തലത്തിൽ കൂടി പ്രവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ സമിതികൾക്കായിരിക്കും ഒരു പക്ഷേ അത് കൂടുതൽ പ്രായോഗികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. പക്ഷേ ഈ ബജറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും നടപ്പിലാക്കുകയാണ് എങ്കിൽ വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഇന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി ഇത്തരം പദ്ധതികൾ ഇന്നത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ശരി, ദയവായി തുടരുക, ഞാൻ മടങ്ങിയെത്താം താങ്കളിലേക്ക്. ഇപ്പോൾ ശ്രീ സി വി റപ്പായി, നമ്മൾ പറഞ്ഞു വന്നത് വർക്ക് നിയർ ഹോം എന്ന പദ്ധതിയെ കുറിച്ചാണ്. അതാണ് ഒരു ഡ്രീം പ്രൊജക്റ്റായി. ഐസക്കിന് എപ്പോഴും ഒരു ബജറ്റിൽ ഒരു ഡ്രീം ഉണ്ടാകും. ആ ഡ്രീമാണ് ഇത്തവണത്തെ വർക്ക് നിയർ ഹോം എന്നത്. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് താങ്കൾക്കറിയാം. ഒരിക്കൽ കൂടി ഞാൻ വേണമെങ്കിൽ വിശദീകരിക്കാം. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി 5 വർഷം കൊണ്ട് 20 ലക്ഷം പേർക്ക് തൊഴിൽ നൽകാനാകുമെന്നാണ് ഡോക്ടർ ഐസക് പ്രതീക്ഷിക്കുന്നത്. ഇത് കോവിഡാനന്തര ലോക സാഹചര്യത്തിൽ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഓൺലൈൻ വഴി തൊഴിൽ ലഭ്യതയുണ്ട്. അത് കേരളം എന്ന ബ്രാൻഡ്, ഇപ്പോൾ കോവിഡാനന്തര കാലഘട്ടത്തിൽ കേരളം ഒരു ബ്രാൻഡായി രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഐസക്കിൻ്റെ സർക്കാരിൻ്റെ വിശ്വാസം. ആ ബ്രാൻഡ് കൂടി ഉപയോഗിച്ചുകൊണ്ട് നമ്മളിവിടെ കെയർ ഡിസ്ക് എന്ന നേരത്തെ ഉള്ള ഒരു സംവിധാനമുണ്ടായിരുന്നു. ആ കമ്മിറ്റി ഇപ്പോൾ പുനഃസംഘടിപ്പിക്കുകയാണ്. ആ പുനഃസംഘടിപ്പിക്കുന്നതിലൂടെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് കൂടി നൽകിക്കൊണ്ട് ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് അല്ലെങ്കിൽ കുട്ടികളായതിനു ശേഷം ജോലി ഉപേക്ഷിക്കേണ്ടി വന്നവർക്ക് കെ ഡിസ്കിൽ അപേക്ഷിക്കാം, രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ കെ ഡിസ്ക് ആഗോള കമ്പനികളുമായി നമ്മളെ ഈ കെ ഡിസ്കിൽ രജിസ്റ്റർ ചെയ്യുന്നവരെ കണക്ട് ചെയ്യുന്നു. അപ്പോൾ അതൊരു ഒരു സ്വപ്നമാണ്. അത് ഒരു ഐസക്കിൻ്റെ വിഭാവനത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു പുതിയൊരു ഇക്കോസിസ്റ്റമാണ്. ശ്രീ റപ്പായി, നമുക്ക് കേരളത്തിൽ മാത്രമല്ല ഉള്ളത്, ഈ ഗൾഫ് രാജ്യങ്ങളിൽ അടക്കമുള്ള നിരവധി പേരുണ്ട്. കല്യാണം കഴിഞ്ഞ് അവിടെ വന്നവരുണ്ട്. അതല്ലാതെ ജോലി കിട്ടാൻ ശ്രമിച്ച് ആ ഒരു മേഖലയിൽ മാത്രമായി ജോലി ലഭിക്കാതെ വീട്ടിലിരിക്കുന്നവരുണ്ട്. അവർക്ക് കൂടി ഇത് ഉപയോഗപ്പെടുത്താൻ നോർക്ക എന്താണ് ചെയ്യാൻ പോകുന്നത്? തീർച്ചയായും ആദ്യമായി പറയട്ടെ, ശ്രീ തോമസ് ഐസക് സാറിന്റെ ഈ നമ്മളുടെ കേരളത്തെ ഒരു ബ്രാൻഡാക്കി ഉയർത്തി കാട്ടുക എന്നുള്ളത് ഒരു വലിയൊരു ലക്ഷ്യം തന്നെയാണ്. അത് പ്രാവർത്തികമാക്കാൻ അദ്ദേഹം അതിനുവേണ്ടി ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ ആ കേരളം ആസ് എ ബ്രാൻഡ് എന്നതിലേക്ക് വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ 73% പുരുഷന്മാരും ജോലി ചെയ്യപ്പെടുന്നു, 27% മാത്രമാണ് സ്ത്രീകൾ അത്തരത്തിൽ ജോലി ചെയ്യപ്പെടുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം വീടുകളിൽ കഴിഞ്ഞുകൂടുകയാണ്. അതുകൊണ്ടാണ് ഈ ഡിജിറ്റൽ ന്യൂ നോർമൽ പോസ്റ്റ് കോവിഡ് സമയത്ത് ഡിജിറ്റൽ സമ്പ്രദായങ്ങളെ കുറിച്ചുള്ള പുതിയൊരു അറിവ് നമ്മളുടെ നാട്ടിൽ എല്ലാവർക്കും ലഭിക്കുകയുണ്ടായി. അതെങ്ങനെ ഉപയോഗപ്പെടുത്തി, ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ആഗോളതലത്തിൽ തന്നെ അവരുടെ സേവനങ്ങൾ വിൽക്കാനും വാങ്ങാനും കഴിയുന്ന രീതിയിൽ മാറ്റി തീർക്കുക, അങ്ങനെ എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വികസന പ്രക്രിയയിൽ ഭാഗഭാക്കാവുക. അതിനുവേണ്ടി ഇപ്പോൾ ശ്രീ നികേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ അതിൻ്റെ ഭാഗമാകാൻ നോർക്ക
എപ്പോഴും അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. ഗൾഫിലുള്ള ഇതേപോലെ ഷിറപ്പ, ഈ കെ ഡിസ്ക് നേരത്തെ ഉള്ളതാണ്, നേരത്തെ ഈ ഒരു സമിതിയായി കെ ഡിസ്ക് ഉണ്ട്. ആ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി ചെയർമാനായി എന്നാണ് പറയുന്നത്. അപ്പോൾ തൊഴിലുടമയുമായി നെഗോഷിയേറ്റ് ചെയ്യും, സ്കിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനം നൽകും, ഒക്കെ കേരളത്തിലാണ്. നോർക്ക വിചാരിച്ചാൽ അത് ഗൾഫ് രാജ്യങ്ങളിലെ മലയാളികൾക്കും പല കാര്യങ്ങളിൽ ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഒരു പുതിയ പദ്ധതി കൂടി വന്നിരിക്കുന്നു, അത് നോർക്കയ്ക്ക് കുറച്ചുകൂടി ആസൂത്രണത്തോടുകൂടി ചെയ്യാനാകും. തീർച്ചയായും അതിൽ അത് എത്രയും പെട്ടെന്ന് ഗൾഫ് നാട് പ്രവാസികൾക്ക് കൂടി വ്യാപിപ്പിക്കാൻ വേണ്ട നടപടികൾ നോർക്ക റൂട്ട്സിന്റെ ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഞങ്ങൾ കൈക്കൊള്ളുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ശരി, ശ്രീ വൈ റഹീം, ഈ ബജറ്റിന്റെ ആകെ നിർദ്ദേശങ്ങൾ, നമുക്ക് എത്ര പെൻഷൻ കിട്ടുന്നു, എത്ര ക്ഷേമനിധിയിൽ അടയ്ക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ബജറ്റിന്റെ ആകെ നിർദ്ദേശങ്ങൾ സാധാരണഗതിയിൽ ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസി സംഘടനകൾ വിലയിരുത്താറുണ്ടോ, അതോ ഓണാഘോഷം മാത്രമാണോ? നികേച്ചി, ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ പുനരധിവാസം ചർച്ച ചെയ്യുമ്പോൾ ഈ കെട്ട പാൻഡമിക് കോവിഡ് കൂടി ബന്ധപ്പെടുത്തി വേണം. കാരണം അതിനായിരക്കണക്കിന് ആളുകൾ നാട്ടിൽ ഇവിടുന്ന് എത്തി ജോലിയില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഞാൻ ഒരു കാര്യം അങ്ങ് സൂചിപ്പിക്കാൻ അവസരം തരണം. മൂന്ന് പേര് ഇടതുപക്ഷത്തുകാരാണ്, ഞാനും അരുണും വ്യത്യസ്തമായവരുമാണ്. അങ്ങ് 101% നിഷ്പക്ഷനാണ് അങ്ങേക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിൽ, അതിൽ വിശ്വസിക്കുന്ന ആളാണ്. ഒരു കാര്യം ഞാൻ എടുത്തു പറയുന്നത്, വാഹിദിനും അറിയാം, റപ്പായ് സാറിനും അറിയാം, ഞാൻ കേരള ഗവൺമെന്റ് വന്ന കാലം മുതൽ എനിക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയും ആ അർത്ഥത്തിൽ നോർക്കയിൽ അംഗവും ഒക്കെ ആയി എൽ കെ എസിന്റെ മെമ്പറും ഒക്കെ ആയി അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. വ്യക്തിപരമായി പോലും പിണറായി സാറിനെ ഇവിടെ കൊണ്ടുവരികയും ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ചേർന്ന് നിൽക്കുകയും ഒക്കെ ചെയ്താണ്. ഞാൻ ഒരു കാര്യം ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കാൻ അവസരം തരണം. ഒന്ന്, നമ്മുടെ പിണറായി സാറ് മുഖ്യമന്ത്രിയായി ഇവിടെ വരുമ്പോൾ ആദ്യമായി ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ അടക്കം ഞങ്ങൾ ഇൻഗാസും കെ എം സി സിയും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരോട് ചേർന്നാണ് ദുബൈയിൽ അടിപൊളിയായിട്ടുള്ള സ്വീകരണം. ഇന്ത്യൻ അംബാസഡറായുള്ള അംബാസഡർ അതിൽ പങ്കെടുത്തു, അതുപോലെ തന്നെ നോർക്കയുടെ എല്ലാ ഡയറക്ടർമാരും പങ്കെടുത്തു. അതിൽ ബഹുമാനായ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് ഡെഡ് ബോഡികളെല്ലാം സൗജന്യമായി വിടും മലയാളികളെ നോർക്ക വഴി. രണ്ട്, 6 മാസത്തിൽ കൂടുതൽ ജോലി നഷ്ടപ്പെട്ട് പോകുന്നവർക്ക് 6 മാസത്തെ ശമ്പളം നാട്ടിലെത്തിയാൽ നൽകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അതൊന്നും സംഭവിച്ചില്ല. ഞാൻ അതിന് കുറ്റപ്പെടുത്തുന്നില്ല, ഇനിയും അതിന് അവസരങ്ങളുണ്ട്, അദ്ദേഹം അത് ചെയ്യണമെന്ന് പറയാനാണ്. രണ്ട്, അങ്ങേക്കൂടെ അറിയാവുന്ന ഒരു ബൃഹത്തായ പദ്ധതി നമ്മുടെ ഈ കോവിഡ് കെട്ടകാലത്തിന് മുൻപ് പ്രഖ്യാപിച്ചു, ഡ്രീം കേരള. അതിൽ നൈപുണ്യം നേടിയ ഇവിടെ നിന്നെത്തുന്നവർക്ക് നാട്ടിൽ ജോലി കൊടുക്കത്തക്ക ഒരുപാട് പ്രോജക്റ്റുകൾ ഉണ്ടാക്കുമെന്ന് പറയുകയും ആ പ്രോജക്റ്റ് ഒരു കാരണം ചിലപ്പോൾ കോവിഡ് ആയിരിക്കും, അത് നടക്കാതിരിക്കുകയും ചെയ്തു. അതും ഇനി അത് പുനർജീവിപ്പിക്കണമെന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അതിൽ ഈ പറഞ്ഞത് ഇപ്പോ ഒരു കോൺട്രാഡിക്ടറി ആയിട്ട് വരുന്നോ എന്നൊരു സംശയം. കാരണം ഇപ്പോ തോമസ് ഐസക് സാർ പറയുന്നത് ജൂലൈയില് നമ്മളെല്ലാരെയും വിളിച്ചു കൂട്ടി സംഗമം നടത്തി 100 കോടി രൂപയുടെ പദ്ധതിയുണ്ട്, ആ പദ്ധതിയിൽ നൈപുണ്യ പരിശീലനം നൽകും. അപ്പൊ ഇത് കോൺട്രാഡിക്ടറിയാണ്, വാസ്തവ പരസ്പര വിരുദ്ധമായ ഒരു പ്രസ്താവനയായിട്ട് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം കോവിഡ് ഘട്ടകാലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ എത്തുമ്പോൾ അവരുടെ നൈപുണ്യത അവിടെ പ്രകടിപ്പിക്കാനും ഉപയോഗിക്കാനും തരത്തിൽ അവിടെ പ്രോജക്റ്റ് ഉണ്ടാക്കുമെന്ന് പറയുകയും ഇപ്പോ ജൂലൈയിൽ സംഗമങ്ങൾ വിളിച്ച് ആ പ്രോജക്റ്റ് സത്യസന്ധമായി മുന്നോട്ട് കൊണ്ടുപോകാതെ അവിടെ നൈപുണ്യ പരിശീലനം നടത്തി ഇങ്ങോട്ട് അയക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ഇപ്പോഴുള്ള ജോലി സാധ്യതയെക്കുറിച്ച് അങ്ങക്ക് എങ്കിലും തിരിച്ചറിവുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ കോവിഡ് കാലത്ത് ജോലി നഷ്ടപ്പെട്ട് നാട്ടി വന്ന പാവങ്ങൾക്ക് അവർക്ക് ഈ 5000 രൂപയെങ്കിലും കൊടുക്കാനും കിറ്റുകൾ കൊടുക്കാനും എന്തെങ്കിലും ഒക്കെ ധനസഹായം ചെയ്യാനും അതുപോലെ ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ, ഒരു 500 ദിർഹം ഒക്കെ ഇപ്പോ അല്ലെങ്കിൽ 1000 ദിർഹം ഒക്കെ കൊടുക്കാൻ കഴിവുള്ള നല്ല മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ട് ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ, അത് അവർ പറയുന്നത് ഇപ്പോ അവിടെ ഡിവിഡൻഡ് കിട്ടുന്ന കിഫ്ബി പദ്ധതിയിലാണ്. ആ കിഫ്ബി പദ്ധതിയിലെ വിശ്വസ്തത നഷ്ടപ്പെട്ടു, അതിലൊന്നും ആരും പൈസ കൊണ്ടിടത്തില്ല. ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് നിർത്താം, ഇവിടെ കോടിക്കണക്കിന് രൂപ ഇപ്പോഴും ഗൾഫ് ഉൾപ്പെടെയുള്ള വിദേശ രാഷ്ട്രത്തിലുള്ളവരുടേത് നമ്മുടെ ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ കെട്ടിക്കിടക്കുന്നു. അത് ഡൽഹിയിലെ ഗോയങ്കമാർക്ക് ലോൺ എടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, 5.5% പലിശയുണ്ട്. എന്തുകൊണ്ട് ഈ കോടിക്കണക്കിനുള്ള രൂപകൾ നമ്മുടെ കേരള ബാങ്ക് ഇപ്പൊ രൂപീകരിച്ചു, ആ ബാങ്ക് വഴി നമുക്ക് ആ അർത്ഥത്തിലുള്ള വീട് വയ്ക്കാനോ വണ്ടി വാങ്ങാനോ അല്ലാതെ വ്യവസായം നടത്താനോ ഒക്കെ ഈ കേരള ബാങ്ക് വഴി നമുക്കത് കൊടുക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ, അല്ലെങ്കിൽ വലുതും ചെറുതുമായ
പിന്നെ പദ്ധതികൾ അത് നടപ്പാക്കാനുള്ള ഒരു അവസരം പ്രവാസികൾക്ക് നൽകിയാൽ അതുകൊണ്ട് അവര് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഉപജീവനം കണ്ടെത്തും എന്നാണ് എനിക്ക് വ്യക്തമാണ്. ശ്രീ ബയ്യ റഹീം, ദയവായി തുടരുക. ശ്രീ ഭാസ്കർ രാജ്, ഈ വർക്ക് നിയർ ഹോം എത്ര കണ്ട് പ്രായോഗികമാണ്? അങ്ങനെ ഒരു ജോലി സാധ്യത ആഗോളതലത്തിലുണ്ടോ? ഈ നമ്മൾ ഇവിടെ നിന്ന് ആഗോളതലം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഗൾഫ് രാജ്യങ്ങൾ അടക്കം നമ്മൾ കണക്ക് കൂട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു സാഹചര്യം വരാനായിട്ട് കേരളത്തിൽ ഇനി പിന്നീട് വരുന്ന ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടൊരു പ്രോജക്റ്റ് ആണ് യഥാർത്ഥം നമ്മൾ നോക്കുകയാണെങ്കിൽ. വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് കേരളത്തിലെ തൊഴിൽ സാധ്യതകൾ അല്ലെങ്കിൽ തൊഴിലിന്റെ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഏതെല്ലാം തൊഴിലാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ഒന്ന് വിശദീകരിച്ചോട്ടെ ശ്രീ ഭാസ്കർ രാജ്, ഇത് വർക്ക് ഫ്രം ഹോം അല്ല, ഇത് വർക്ക് നിയർ ഹോം ആണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള മുനിസിപ്പാലിറ്റിയിലോ ബ്ലോക്കിലോ 5000 സ്ക്വയർ ഫീറ്റ് ഉള്ള സ്ഥലം കണ്ടെത്തി അവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലാപ്ടോപ്പ് അടക്കമുള്ള ഉപകരണങ്ങൾ നൽകി നിങ്ങൾക്ക് ഇനി PF വേണമെങ്കിൽ സർക്കാർ നിങ്ങളുടെ PF കോൺട്രിബ്യൂഷൻ നൽകുന്നു, നിങ്ങളുടെ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നു എന്ന ഒരു പ്രത്യേകമായ പദ്ധതിയാണ്. അതെ, പക്ഷെ അതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഇതൊരു തൊഴിൽ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ വർക്ക് നിയർ ഹോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് എവിടെയെങ്കിലും അധികം ദൂരെ യാത്ര ചെയ്യാതെ ഓരോ തൊഴിലുകൾ ചെയ്യുക എന്നുള്ളതാണ്. അതെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു നോളജ് ബേസ്ഡ് ഇക്കോണമിക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകമായ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ ഇനിയാണ് നോളജ് ബേസ്ഡ് ഇക്കോണമിയിലേക്ക് പോകാൻ പോകുന്നത്. ആ സമയത്ത് മാത്രം വരുന്നൊരു കാര്യമാണ്. എന്നാൽ എനിക്ക് വേറൊരു കാര്യം ഞാൻ ശ്രീ അഡ്വക്കേറ്റിനോട് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബജറ്റിനെ നോക്കിക്കാണേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്പക്ഷമായി നോക്കിക്കാണേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. എപ്പോഴും ദോഷയികൃതർക്കായിട്ട് നോക്കാതെ സമഗ്രമായ വികസനത്തിന് ഉതകുന്ന വിധത്തിലാണോ ബജറ്റ് പ്രൊപ്പോസൽസ് ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ക്ഷേമം, വികസനം, തൊഴിൽ ഇങ്ങനെയുള്ളതായ മൂന്ന് കാര്യങ്ങളിൽ ആണ് മൂന്ന് ഒരു ഒരു വെർട്ടിക്കൽസിലാണ് കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് സാധാരണ കാണാനുള്ള എല്ലാ ബജറ്റ് പ്രൊപ്പോസൽസ് പറഞ്ഞാൽ പാലങ്ങൾ ഉണ്ടാകുന്നു, കലിങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മറ്റ് റോഡുകൾ ഉണ്ടാകുന്നു, അതായിരുന്നു. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ വളരെ, അതായത് കിഫ്ബിയെ തന്നെ അതുപോലെ സംശയത്തോടുകൂടി എല്ലാവരും നോക്കിയിരുന്നു. എന്നാൽ ഈ കിഫ്ബിയുടെ കാര്യത്തിൽ തന്നെ ആണെങ്കിൽ തന്നെ നമ്മൾ നോക്കേണ്ടത്, ഞാൻ ഒരു നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനം എന്നുള്ള മറ്റു മാത്രമാണ് പറയുന്നത്, അതായത് കിഫ്ബി എന്ത് പ്രോജക്ട് ആണ് ഇംപ്ലിമെന്റ് ചെയ്ത് നമ്മൾ നോക്കണം. അതായത് അനേകായിരം കിലോമീറ്റർ റോഡുകൾ വന്നു, അതുപോലെ അല്ലെ കാണാതെ സംശയിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ശരി, ദയവായി തുടരുക. അഡ്വക്കേറ്റ് അരുൺ രാജിലേക്ക് ഞാൻ മടങ്ങിയെത്താം. അതിനു മുമ്പ് അഡ്വക്കേറ്റ് ആയിഷ, ഈ കേരളത്തിലെ സ്ത്രീകളുടെ തൊഴിൽ ചെയ്യുന്നവരുടെ നിരക്ക് നോക്കിയാൽ 74-75% വീട്ടിലിരിപ്പാണ്. അവരെല്ലാം തന്നെയും ഒരു ഘട്ടത്തിൽ ജോലി അവസാനിപ്പിച്ചവരാണ്. ജോലി തീരെ ചെയ്യാത്തവരുണ്ടാവും, കല്യാണം കഴിഞ്ഞാൽ ജോലി അവസാനിപ്പിക്കുന്നവരുണ്ടാവും, പിന്നീട് കല്യാണം കഴിയുന്നത് പിടിച്ചു നിന്നാൽ പോലും കുട്ടികളാകുന്നതോടുകൂടി വേറെ വഴിയില്ലാതാകും, അങ്ങനെ ജോലി അവസാനിപ്പിക്കും. അങ്ങനെയാണ് 75% വന്നത്. നോക്കൂ, നമ്മുടെ GDP ഈ 75% കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വിപ്ലവമായിരിക്കില്ലേ അത്? തീർച്ചയായിട്ടും, അത് സംശയമില്ലല്ലോ. മാത്രമല്ല, നമ്മൾ ഈ വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് അത് നമ്മൾ അങ്ങനെ നിസ്സാരമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമല്ല. അതൊരു വളരെ ദൂരവ്യാപകമായ വികസന പ്രക്രിയയിൽ വളരെ സമഗ്രമായ മാറ്റങ്ങൾക്ക് വഴിവെക്കാൻ കഴിയുന്ന ഒരു വിപ്ലവകരമായ ചിന്തയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വർക്ക് നിയർ ഹോം എന്ന് പറയുന്ന ഒരു വ്യക്തി അധിഷ്ഠിതം മാത്രമല്ല, ഒരു പ്രദേശത്തിന്റെ വികസന പ്രക്രിയ എങ്ങനെയാകണമെന്നും ആ പ്രദേശവാസികൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നും കണ്ടെത്തി ജനപങ്കാളിത്തത്തോടുകൂടിയുള്ള ഒരു വികസന പരിപ്രേക്ഷ്യമാണ് ഇവിടെ ധനമന്ത്രി അവതരിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി ഒരു പക്ഷെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുക ഇത്തരം അഭ്യസ്തവിദ്യരായ സ്ത്രീകളാണ്. ഗൾഫ് എടുത്തു കഴിഞ്ഞാൽ വളരെ ചുരുക്കം സ്ത്രീകളാണ് ഒരു ഉയർന്ന മേഖലകളിലോ അല്ലെങ്കിൽ ഉയർന്ന പദവികളിലോ ഒക്കെ എത്തപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട്, കുടുംബപരമായും ബാക്കി സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് അവരുടെ കൂടി സാങ്കേതിക നൈപുണ്യവും അവരുടെ തൊഴിൽ നൈപുണ്യവും കൂടി ഉപയോഗിച്ചുകൊണ്ട് പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള ഈ വികസന പ്രക്രിയയിൽ ഭാഗഭാക്കാകാൻ കഴിഞ്ഞാൽ നാട്ടിൽ, നമ്മുടെ നാട്ടിലെ ഓരോ പ്രദേശത്തിനും നമ്മൾക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വികസന മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ള താങ്കളുടെ കാഴ്ചപ്പാട്. അഡ്വക്കേറ്റ് അരുൺകുമാർ, ഇത് വെറുതെ സാധിക്കില്ല, അതിനോടൊപ്പം വളരേണ്ട ഒരുപാട് കാര്യമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കേഫോൺ, സാർവത്രിക ഇന്റർനെറ്റ്, അത് സാധ്യമാക്കണം. അതിനൊപ്പം തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല അത്ര മെച്ചപ്പെട്ടതല്ല, ഒരു ലോക നിലവാരം വെച്ച് നോക്കുമ്പോൾ തീരെ താഴെയാണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗം നമ്മൾ എങ്ങനെയാണോ പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തിയത് അതേ ഉശിരോടും വാശിയോടും കൂടി ഉയർത്തിയെടുക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും വേണം. അതുകൊണ്ടാണ് എല്ലാ വീടുകളിലും ലാപ്ടോപ്പ് എന്ന് പറയുന്ന ഒരു പുതിയ ആശയം ഗവൺമെൻറ് ആവിഷ്കരിക്കുന്നത്.
നോക്കൂ, അങ്ങനെ നമ്മൾ ലോക നിലവാരത്തിലെത്താൻ ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പദ്ധതി അപ്പോൾ ഒരു തുടക്കമാണ് എന്നതാണ് ഇതിൻ്റെ വിമർശനമെങ്കിൽ തന്നെയും ശരിയാണ്. ഇങ്ങനെ ഒരു തുടക്കം നമുക്ക് എവിടെയെങ്കിലും വേണമല്ലോ, അതിവിടെയാണ്. നികേഷ്, തുടക്കം വേണം, അത് അത് വേണ്ടെന്ന് പറയുന്നില്ല. മാത്രമല്ല ഈ പദ്ധതികളുടെ ആകെ നമ്മൾ നാല് വശവും നോക്കിയാലുണ്ടാകുന്ന ആ ഒരു വികസനത്തിൻ്റെ കാര്യങ്ങളൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ നമ്മൾ യാഥാർത്ഥ്യത്തെ കൂടി കുറച്ച് മനസ്സിലാക്കേണ്ടത്, ഈ ബജറ്റിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനം കോവിഡ് പ്രതിസന്ധിയിൽ മൂന്നിലൊന്നായി ഇടിഞ്ഞു എന്നാണ് പറയുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനം എന്താണ്? നമ്മൾ യാഥാർത്ഥ്യബോധത്തോടെയാണ് ഒരു ബജറ്റിനെ കാണേണ്ടത് അല്ലേ, അല്ലാതെ വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല. സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനം എന്താണ്? ലോട്ടറി, മദ്യം, പ്രവാസികളുടെ പണം, ഇത് മൂന്നുമാണ് നമ്മുടെ വരുമാനം. നമുക്ക് നികുതിയേതര വരുമാനം വളരെ കുറവാണ്. നമ്മളുടെ റവന്യൂ വരുമാനത്തിന് 80% പെൻഷനും ശമ്പളവുമായി കൊടുക്കുകയാണ്, ബാക്കി 20% സർക്കാരിൻ്റെ ദൈനംദിന ചെലവുകളിലേക്ക് പോവുകയാണ്. പിന്നെ വരുന്നത് ഏതാണ്? അപ്പൊ നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് ഈ മൂന്ന് സെഗ്മെന്റിലെ പ്രവാസികളുടെ വരുമാനം എന്ന് പറയുന്നത്, പ്രവാസിയിൽ നിന്ന് കിട്ടുന്ന പണം എന്ന് പറയുന്നത്, ഞാൻ ഇന്നലെ വായിച്ച റിപ്പോർട്ട് അനുസരിച്ചിട്ട് 60% പ്രവാസികൾ തിരിച്ചു വന്നു കഴിഞ്ഞു എന്നൊരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിനെ കുറിച്ച് അതിന്റെ ആധികാരികത എനിക്ക് വ്യക്തമായി അറിയില്ല, പക്ഷേ റിപ്പോർട്ട് ഞാൻ ഒരു ന്യൂസ് പേപ്പറിൽ വായിച്ചതാണ്. 60% പ്രവാസികൾ ഇതുവരെ കേരളത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ നട്ടൽ എന്ന് പറയുന്ന പ്രവാസിയുടെ പണത്തിന്റെ 60% കഴിഞ്ഞു, ബാക്കി 40% ഉള്ളൂ. എന്ത് കണ്ടിട്ടാണ് ഈ അമിതമായ നമ്മൾ യാഥാർത്ഥ്യ ബോധമാണ് ഇവിടെ അത്യാവശ്യമായിട്ട് വേണ്ടത്. 100 crore എന്ന് പറഞ്ഞ് പ്രവാസിയെ പറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് നടപ്പില്ല എന്ന് വീണ്ടും വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഇത്തരം ഗിമ്മിക്കുകളുടെ ബലത്തിലല്ല, ഇത് യാഥാർത്ഥ്യത്തിന്റെ ബലത്തിലാണ്. നോക്കൂ, ഈ മറ്റൊരു വാചകമാണ്, കാർഷിക മേഖലയിൽ വലിയ കുതിപ്പിന് സുഭിക്ഷ കേരളം വഴിയൊരുക്കി. അടുത്ത സെന്റൻസ് ആണ്, കാർഷിക മേഖലയിലെ വലിയ കുതിപ്പ് 4-5 years കൊണ്ട് എന്താണ് കേരളത്തിൽ ഉണ്ടായത്? കാർഷിക രംഗം വളരെ താണുകൊണ്ടിരിക്കുകയാണ്. അല്ലല്ല, ഇന്നലെ എക്കണോമിക് സർവേ റിപ്പോർട്ടിൽ കുതിച്ചുചാട്ടം ഉണ്ടായിരുന്നു, നെല്ല് ഉൽപാദനത്തിലും പച്ചക്കറി ഉൽപാദനത്തിലും ഒക്കെ തന്നെയും. 800,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. 800,000 തൊഴിലവസരങ്ങൾ, 800,000 തൊഴിലവസരങ്ങൾ എന്ന് പറയുമ്പോൾ 300,000 ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയും കാർഷികേതര ജോലിയായി 500,000 പേരും എന്നുള്ളതാണ്. ശരി, ഞാനൊന്ന് ചുരുക്കട്ടെ. ഇവിടെ ഒരു പുതിയ ആശയം വരുമ്പോൾ, ഷിറപ്പായി, പുതിയൊരു ആശയം വരുമ്പോൾ നമ്മൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം പ്രവാസം വലിയ നിലയിൽ ഉൾക്കൊണ്ട ഒരു സമൂഹമാണ്. വളരെ ചുരുക്കി മറുപടി പറയേണ്ട കാര്യം, പ്രവാസം പൂർണ്ണമായും നമ്മൾ ഉൾക്കൊണ്ടു. നമ്മൾ ലോകത്തെ എല്ലായിടത്തും ഉണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഒരു മലയാളി ഉണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ട്രോള് വന്നത്, ചന്ദ്രനിൽ നീൽ ആംസ്ട്രോങ് ഇറങ്ങിയ സമയത്ത് ചായക്കടയിൽ ഒരു ചന്ദ്രേട്ടൻ ഉണ്ടായിരുന്നു എന്ന്. ആ നിലയിൽ നമ്മൾ എല്ലായിടത്തും എത്തി. ഇതാ ഇപ്പോൾ പുതിയൊരാശയം വർക്ക് നിയർ ഹോമാണ്, അല്ലെങ്കിൽ വർക്ക് ഫ്രം ഹോമാണ്. അത് എവിടെയുള്ള ജോലിയും നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കാലക്രമേണ മാറേണ്ടതുണ്ട്. ആ മാറ്റത്തിന്റെ ഒരു ഘട്ടമോ ഭാഗമോ ആണിത്. നമ്മളോട് ചർച്ച ചെയ്ത കാര്യം ആദ്യം തന്നെ പ്രവാസികളുടെ പ്രശ്നങ്ങളും അവരുടെ പുനരധിവാസവും. ഇതില് പ്രധാനപ്പെട്ട ഒരു കാര്യം, പുനരധിവാസം സർക്കാരിന് മാത്രം ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പുനരധിവാസം സംബന്ധിച്ച് സർക്കാരിന് അതിനൊരു ഒരു ഹെൽപ്പിംഗ് ഹാൻഡ്, നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുക എന്നതാണ് പുനരധിവാസത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അത് വളരെ വളരെ ഞാൻ പറഞ്ഞതുപോലെ സമാനതകളില്ലാത്ത രീതിയിൽ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഈ 4.5 years നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അത് വെറും വെറുതെ പറയുന്നതല്ല, കണക്കുകൾ കൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നതാണ്. 1043 കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 2019-20 കാലഘട്ടത്തില് സർക്കാർ നോർക്കയുടെ ഇടപെടൽ കൊണ്ട് തന്നെ ഈ 300,000 വരെയുള്ള ലോൺ കൊടുക്കാനും, അത് വളരെ കുറവല്ലേ ശിവപ്പ, അതനുസരിച്ച് വേണ്ട, അത് വളരെ കുറവല്ലേ 1043 പേര് എന്ന് പറയുമ്പോൾ. അല്ല, 1043 പേർ ഒരു സാമ്പത്തിക വർഷമാണ് ഞാൻ പറയുന്നത്. 3 years 300,000 പേര് മടങ്ങിയെത്തുമ്പോഴാണ് 1043 പേരെ മാത്രം വായ്പ നൽകി സഹായിക്കാൻ കഴിയുന്നത് അല്ലേ? 1043 പേർ എന്ന് പറയുന്നത് 1043 മൂലധന ഇത് പദ്ധതികളാണ്, അത് ഒരു വ്യക്തിയുടേതുമാണ് ആയിരിക്കണമെന്നില്ല എന്നുള്ളതാണ്. ശരി, എന്തായാലും ഈ സർക്കാരാണ് ഏറ്റവും കൂടുതൽ സഹായം നൽകിയതാണ്. ഞാൻ എന്തായാലും നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി കൺക്ലൂഡ് ചെയ്യട്ടെ. നമുക്ക് പ്രവാസം ഒരു ശീലമാക്കാൻ കഴിഞ്ഞിരുന്നു, അതുകൊണ്ടാണ് കേരളത്തിൻ്റെ വിജയം. കേരളത്തിൻ്റെ സക്സസ് സ്റ്റോറി നമ്മുടെ പ്രവാസം കൂടിയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ വർക്ക് നിയർ ഹോമിലൂടെ നമുക്ക് സ്വന്തം വീട്ടിൽ തന്നെ പ്രവാസ ലോകത്തുള്ള ജോലി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്യുന്ന, വിഭാവനം ചെയ്യുന്ന പദ്ധതി. അത്
വിജയകരമാകുമോ എന്നുള്ളത് തീർച്ചയായും നമുക്ക് ഭാവിയെ ആശ്രയിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അതേക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും നന്ദി. അഡ്വക്കറ്റ് വൈ റഹീം, വാഹിദ് നാട്ടിക, അഡ്വക്കറ്റ് അരുൺകുമാർ, ഭാസ്കർ രാജ്, അഡ്വക്കറ്റ് ആയിഷ സക്കീർ, സി വി റപ്പായ്, നോർക്ക റൂട്ട്സ് ഡയറക്ടർ ബോർഡ് അംഗം, മിഡിൽ ഈസ്റ്റ് പോർട്ടലിൽ ഈ പ്രവാസി വിഷയത്തിൽ സംസാരിച്ചതിന് എല്ലാവർക്കും നന്ദി. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.